പോലെ അരികെ കൊള്ളാലോ. ഇതെന്താ കൊറേ നേരായിട്ട് കണ്ണുകളിലേക്ക് നോക്കിയിരിക്കാണെന്ന് തോന്നുന്നല്ലോ. ഇനി കണ്ണിന്റെ ഡോക്ടർ എങ്ങനെ ആവോ വല്ലേ കുഞ്ഞ്? ആഹാ, അതൊരു വലിയ കണ്ടുപിടുത്തമാണല്ലോ കല്യാണി. പക്ഷേ ഡോക്ടർ ആവാനുള്ള പ്രായമൊക്കെ കഴിഞ്ഞു പോയില്ലേ? ആ അത് പോട്ടെ. കല്യാണിക്ക് കണ്ണുകളെ കുറിച്ച് എന്തൊക്കെ അറിയാം കേക്കട്ടെ? അയ്യോ, അങ്ങനെ ചോദിച്ചാ അത് പിന്നെ ഈ കണ്ണുകളില്ലെങ്കിലേ നമുക്ക് ഈ ലോകത്തുള്ളതൊന്നും കാണാൻ പറ്റില്ല. എന്താ ശരിയല്ലേ? അത് ശരിയാ. പക്ഷേ അതേതൊരു കൊച്ചു കുഞ്ഞിനും അറിയാവുന്ന കാര്യമല്ലേ? പിന്നെന്തൊക്കെ അറിയാം അത് കേക്കട്ടെ? പിന്നെ ഒരാൾക്ക് സങ്കടം വരുമ്പോ കണ്ണുകളിൽ കൂടി കണ്ണീരിങ്ങനെ ഒഴുകിയിറങ്ങും. ചിലപ്പോ സന്തോഷം വരുമ്പോഴും കണ്ണു നിറയാറുണ്ട് കേട്ടോ. ഓക്കേ, അപ്പൊ കണ്ണുകൾ കാണാനും കരയാനും മാത്രം ഉള്ളതാണെന്നാണ് കല്യാണിയുടെ അഭിപ്രായം അല്ലേ? അല്ലാണ്ട് കണ്ണുകളുകൊണ്ട് നമുക്ക് മണക്കാനും കേൾക്കാനും കഴിക്കാനും ഒന്നും പറ്റില്ലല്ലോ. അത് സമ്മതിച്ചു. ഈ പറഞ്ഞ ഒന്നിനും കണ്ണുകൾ പറ്റില്ല. പക്ഷേ ഈ കണ്ണുകളെന്ന് പറയുന്നത് വെറുതെ കാണാനും കരയാനും മാത്രം ഉള്ളതല്ല കല്യാണി. അതിനപാരമായ മറ്റൊരർത്ഥം കൂടിയുണ്ട്. ആരും കാണാതെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരുപാട് സ്വപ്നങ്ങളുടെ കൊച്ചു രണ്ട് ഖജനാവാണ് നമ്മുടെ കണ്ണുകൾ. നമ്മുടെ സ്വപ്നങ്ങളുടെ സേഫ്റ്റി ലോക്കർ. അയ്യടാ, അത് സംഗതി കൊള്ളാലോ. കേക്കാൻ നല്ല രസമൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല. ഇതെന്താ സാഹിത്യാണോ? സാഹിത്യത്തിലുണ്ട് കണ്ണുകളെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ. ഈ കണ്ണുകൾ കഥ പറയുന്നു എന്ന് കേട്ടിട്ടില്ലേ? കണ്ണുകൾ കഥയും പറയോ? കണ്ണുകൾ കഥയും പറയും, പാട്ടും പാടും. സിനിമാ പാട്ടുകളിൽ പോലും കണ്ണുകളെ കുറിച്ച് ഒരുപാട് വർണ്ണിച്ചിട്ടുണ്ട്. കേട്ടിട്ടില്ലേ? ഞാൻ കേൾപ്പിച്ചുതരാം. കണ്ണിൽ കണ്ണിൽ നോക്കും നേരം ഉള്ളിൽ തിങ്ങി നിറയുന്നതെന്തോ, ഇതെന്തോ എന്നും മുന്നിൽ കാണുമ്പോൾ എന്നുള്ളം തുള്ളിത്തൊടുമ്പുന്നതെന്തോ, ഇതെന്തോ. കണ്ണിൽ കണ്ണിൽ മിന്നും കണ്ണാടിയിൽ കണ്ണിൻ കണ്ണേ നിന്നെ കണ്ടു ഞാൻ. കണ്ണിൽ കണ്ണിൽ മിന്നും കണ്ണാടിയിൽ കണ്ണിൻ കണ്ണേ നിന്നെ കണ്ടു ഞാൻ. കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞോ നിന്നിലോ. എങ്ങനെയുണ്ട്? എനിക്ക് പാട്ടൊക്കെ ഇഷ്ടമായി. പക്ഷേ അതിന്റെ കവിത അർത്ഥമൊന്നും അറിയില്ല. ഞാൻ പോട്ടെ. പിന്നെ പാല് വെച്ചിരുന്ന് തണുപ്പിക്കണ്ട. എളുപ്പം കുടിക്കണം കേട്ടോ, മറക്കണ്ട.